ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്നൊരു കോളിഫ്ലവർ മസാല റെസിപ്പിയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച് കോളിഫ്ലവറും ആവശ്യത്തിന് ഉപ്പ് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. നമ്മളിത് വേവിക്കുന്ന സമയത്ത് വലുതായി ഉടഞ്ഞു പോകാണ്ട് ഒരു 90% കുക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നന്നായി വന്നതിന് ശേഷം അത് ഡ്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കാം. മറ്റൊരു പാൻ ചൂടാക്കി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു. ഓയിൽ ചൂടായതിന് ശേഷം 2 വലിയ സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയിട്ടെടുക്കണം. സവാളയുടെ കളറൊന്ന് ചേഞ്ചായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ റോ സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് മതിയാവും. ശേഷം ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചുടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുടുവെള്ളം ചേർത്ത് ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചിരിക്കണം. ആ തക്കാളി നല്ല സോഫ്റ്റായി വെന്ത് വരുന്നത് വരെയാണ് വേവിക്കുന്നത്. ഏകദേശം 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് വെന്തിട്ട് വരും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വേവിച്ച് വെച്ച് കോളിഫ്ലവറും ഒരൽപ്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് ചുടുവെള്ളം ചേർത്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് സമയം വേവിച്ചിട്ടെടുക്കണം. 5 മിനിറ്റ് സമയം വേവിക്കുമ്പോഴേക്ക് അതിലെ വെള്ളമെല്ലാം വറ്റി മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലേക്ക് വരും. ഇത് അടിക്ക് പിടിക്കാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.